Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Rama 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 Hare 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 Krishna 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 Hare Rama Rama Hare Hare Krishna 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 Hare Rama Rama Hare Hare Krishna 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 Hare Rama Rama Hare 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 Krishna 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 Hare Krishna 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 Hare Rama Rama Hare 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 Krishna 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 Hare Rama Rama Hare Hare Krishna Krishna Hare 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 Krishna Krishna Hare Hare Rama Hare Rama Krishna Krishna Hare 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 Ram Ram. Hare Krishna Hare Krishna Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna. ഹരേ കൃഷ്ണ. എല്ലാവർക്കും രാത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഉപദേശാമൃതം കഴിഞ്ഞു, ഈശോപനിഷത്ത് കഴിഞ്ഞു. ഇപ്പോൾ ഭക്തി രസാമൃത സിന്ധുവിലേക്ക് കടക്കും. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുദ്ധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांद नमस्ते. तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारी. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्त. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण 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 हरे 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 राम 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 हरे कृष्ण. ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭക്തിരസാമൃത സിന്ധു പുസ്തകം എല്ലാവരുടെയും കയ്യിലുണ്ടെന്ന് കരുതുന്നു. അപ്പോ നമ്മൾ കുറച്ചുകൂടെ ഒരു ഹൈ ലെവലിലോട്ടാണ് പോയേക്കുന്നത്. ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുമ്പോൾ നമ്മൾ കൃഷ്ണാവബോധം കുറച്ചുനാൾ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇത് പറഞ്ഞാൽ ശരിക്കും നമ്മൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഇത് രൂപഗോസ്വാമിയാണ് നമുക്ക് ഭക്തിരസാമൃത സിന്ധു തന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് രൂപഗോസ്വാമിയില് ശരണം പ്രാപിച്ച് അദ്ദേഹത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ കാരുണ്യമുണ്ടെങ്കിൽ, ശ്രീലപ്രഭുപാദയുടെ കാരുണ്യവും രൂപഗോസ്വാമിയുടെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് കൂടുതൽ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ജസ്റ്റ് നോക്കി വായിക്കുന്നു മനസ്സിലാക്കുന്നു അതല്ല, നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് നമ്മൾ ഈ ക്ലാസ് ഒക്കെ പഠിക്കുന്നതിന് ഒരു അർത്ഥം വരുന്നുള്ളൂ. അപ്പൊ അത് ഈ രൂപഗോസ്വാമിയിൽ നിന്ന് കിട്ടുന്ന ഈ ജ്ഞാനമെല്ലാം നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് രൂപഗോസ്വാമിയോട് പ്രാർത്ഥിക്കാം. അപ്പൊ ഭക്തി രസ അമൃത സിന്ധു. സിന്ധു എന്ന് പറഞ്ഞാൽ ഇതൊരു കടലാണ്. സിന്ധു എന്ന് പറഞ്ഞാൽ കടലാണ്. ഭക്തി രസമാണ് ഈ കടൽ. നമുക്ക് ഒരുപാട് കടൽ അറിയാം. അപ്പം ഇന്ത്യൻ ഓഷൻ, പസഫിക് ഓഷൻ, അറ്റ്ലാന്റിക് ഓഷൻ, അങ്ങനെ ഒരുപാട് കടലുകളുണ്ട്. ഈ കടലിന്റെ എല്ലാം രുചി എന്താണ്? ഉപ്പ് രസമാണ്. എന്നാൽ ഈ കടല് ഭക്തി രസമുള്ള കടലാണ്. ഭക്തി രസ അമൃതാകുന്ന കടലാണ്. അമൃതം എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും തീരില്ല. ഇത് ഈ ഒരു രുചി, ആ രുചിക്ക് ഒരു അന്ത്യമില്ല. നമ്മളുടെ ഈ ശരീരം നശിച്ചാലും അത് നമ്മളുടെ കൂടെ അനന്തമായിട്ടുള്ളതാണ് ഈ കടലിലെ രുചിയും. ഈ രുചി എന്താണ്? ഭക്തിയുടെ രസമാണ്. രസ അമൃത
സാഗരം, ഭക്തിരസ അമൃത സിന്ധു, കടൽ. അപ്പൊ ഇതൊരു രൂപഗോസ്വാമി നമുക്ക് തന്ന ഒരു കടലാണ്. അതിലെ ഒരു തുള്ളിയാണ് പ്രഭുപാദർ നമുക്കൊരു സമ്മറി ആയിട്ട് തന്നിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഈ സാധന ചെയ്യുന്നവർക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരുപാട് പാഠങ്ങൾ ആദ്യത്തെ 19 ചാപ്റ്ററിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ പ്രഭുപാദർ ആദ്യം തന്നെ നമുക്ക് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, രാധാ ഗോവിന്ദിന്റെ പ്രണാമം അർപ്പിക്കാം. ഹരേ കൃഷ്ണ, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ 6 ഗോസ്വാമിമാർക്കുള്ള ഒരു സമർപ്പണം ചെയ്യാം. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമി. 6 ഗോസ്വാമികൾ എല്ലാവർക്കും അറിയാം. ആരൊക്കെയാണ് 6 ഗോസ്വാമി? ഹരേ കൃഷ്ണ. അറിയാവുന്നവർ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. നമ്മുടെ 6 ഗോസ്വാമിമാർ ആരൊക്കെയാണ്? സനാതന ഗോസ്വാമി, ജഗന്നാഥ ഭട്ട ഗോസ്വാമി, ജഗന്നാഥ ദാസ ഗോസ്വാമി, ഭട്ട ഗോസ്വാമി, പിന്നെ ഗോപാല ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ് ഭട്ട ഗോസ്വാമി, രൂപ ഗോസ്വാമി, ജീവ ഗോസ്വാമി. ഹരിബോൾ. അതെ. അപ്പോ രൂപ ഗോസ്വാമിയാണ് ഈ 6 ഗോസ്വാമിമാരിലും മെയിൻ ആയിട്ടുള്ളത്. നമ്മളുടെ രൂപ ഗോസ്വാമിയാണ്. അപ്പൊ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഇവര് 3 പേരും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാം? രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവ ഗോസ്വാമി തമ്മിലുള്ള ബന്ധം സഹോദരന്മാര്. ആരൊക്കെയാണ് സഹോദരന്മാര്? ഇവര് 3 റിലേറ്റഡ് ആണ്. അതില് രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും സഹോദരങ്ങളാണ്. ജീവ ഗോസ്വാമി എന്ന് പറയുന്നത് ശരിക്കും രൂപ ഗോസ്വാമിക്കും സനാതന ഗോസ്വാമിക്കും അനുപമ എന്ന പേരില് ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ആ സഹോദരന്റെ മകനാണ് ജീവ ഗോസ്വാമി. അപ്പൊ രൂപ ഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും സഹോദരന്റെ മകനാണ് ജീവ ഗോസ്വാമി. അങ്ങനെ ഇവര് 3 പേരും റിലേറ്റഡ് ആണ്. പിന്നെ നമുക്കറിയാം രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഇവരാണ് 6 ഗോസ്വാമിമാര്. അപ്പൊ ഈ 6 ഗോസ്വാമിമാർക്കും നമുക്ക് ആദ്യം തന്നെ പ്രണാമം അർപ്പിക്കാം, അവർക്കുള്ള സമർപ്പണം. അപ്പൊ ഇത് രചിച്ചിരിക്കുന്നത് നമ്മുടെ ശ്രീനിവാസാചാര്യരാണ്. ഈ 6 ഗോസ്വാമിമാർക്കുള്ള അഷ്ടകമുണ്ട്, ഗോസ്വാമി അഷ്ടകം എന്നുണ്ട്. അതില് ഒരു പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്, അഷ്ടകത്തിലുള്ള ഒരു വഴിയാണ് ഒരു ശ്ലോകമാണ്. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകൗ ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനേ ആന്യോ ശരണ്യാകരോ രാധാ കൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതന രഘുയുഗം ശ്രീജീവ ഗോപാലകൗ. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ. അപ്പോ നാനാശാസ്ത്ര, അനേകം ശാസ്ത്രങ്ങൾ വിചാരണ ചെയ്യുന്നു. അതായത് ആഴത്തിൽ എല്ലാ ശാസ്ത്രങ്ങളും പഠിക്കുന്നുണ്ട്. എല്ലാ ശാസ്ത്രങ്ങൾ, നാനാശാസ്ത്രങ്ങൾ വിചാരണൈക നിപുണം എന്ന് പറഞ്ഞാൽ 4 വേദങ്ങൾ, സാമവേദം, ഋഗ്വേദം, യജുർവേദം, അഥർവവേദം, ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, പുരാണങ്ങൾ, മഹാഭാരതം, ശ്രീമദ് ഭാഗവതം, അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളും അതിലെല്ലാം എല്ലാത്തിലും നിപുണരാണ്, വളരെ എക്സ്പേർട്ടാണ്. അതില് എല്ലാ ശാസ്ത്രങ്ങളും നല്ല ആഴത്തിൽ പഠിച്ച് അതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളവരാണ് ഈ ഗോസ്വാമിമാർ. അത് എന്തിനാണ് ഈ ശാസ്ത്രങ്ങളെല്ലാം ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നത്? സദ്ധർമ്മ സംസ്ഥാപകവും, സദ്ധർമ്മം, ധർമ്മത്തെ ശരിയായിട്ടുള്ള സനാതനമായ ധർമ്മത്തെ സ്ഥാപിക്കാൻ വേണ്ടി, സംസ്ഥാപകവും, അതിനെ സ്ഥാപിക്കാൻ വേണ്ടി. എന്തിനാണ് ഇത് സ്ഥാപിക്കുന്നത്? ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനെ, ലോകാനാം, ലോകത്തിലുള്ള എല്ലാ, ത്രിഭുവനെ, 3 ലോകങ്ങളിലുമുള്ള എല്ലാ മനുഷ്യർക്കും ഹിതമായിട്ട്, ഹിതകാരിണൗ, അവരുടെ നല്ലതിന് വേണ്ടി, അവരുടെ ബെനിഫിറ്റിന് വേണ്ടി.
ലോകാനാം ഹിതകാരണോ ത്രിഭുവനെ മാന്യോ ശരണ്യാകരോ. അപ്പൊ അങ്ങനെയുള്ള അവർക്ക് വേണ്ടി ഇതെല്ലാം ചെയ്ത ഈ 6 ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ അവര് വളരെ മാന്യോ നമ്മള് ഓണർ ചെയ്യേണ്ട, ബഹുമാനിക്കേണ്ട, നമുക്ക് അഭിമാനം കൊള്ളുന്ന ബഹുമാനിക്കേണ്ട വ്യക്തിയാണ്. അവരാരെയാണ് ശരണം പ്രാപിച്ചിരിക്കുന്നത്? രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ. രാധാകൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവരാണ്. അവരെപ്പോഴും എന്താ ചെയ്യുന്നത്? ഭജനാനന്ദേന മത്താലികോ. രാധാകൃഷ്ണന്മാരുടെ ഭജന ചെയ്ത് അതിൽ ആനന്ദം കണ്ട് മത്തരായിട്ടിരിക്കുന്നവരാണ്. അതിൽ ആ ഒരു ഗോപികമാരുടെ ഭാവത്തില് രാധാകൃഷ്ണന്മാർക്ക് സേവനം ചെയ്ത് അതിൽ ഭജന ചെയ്ത് ഭജനത്തിൽ ഉന്മത്തരായിട്ടുള്ളവരാണ് ഈ 6 ഗോസ്വാമിമാർ. ആ 6 ഗോസ്വാമിമാരെ ഞാൻ പ്രണമിക്കുന്നു. വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീ ജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. 6 ഗോസ്വാമികൾക്ക് ഞാൻ ആദരവോടെ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ സനാതന ഗോസ്വാമി, ശ്രീ രൂപ ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി. ഇവരെല്ലാം എന്താണ് ചെയ്തത്? എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിനായി ശാശ്വതമായ മതതത്വങ്ങൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വെളിപ്പെട്ട എല്ലാ വേദഗ്രന്ഥങ്ങളും സൂക്ഷ്മമായി പഠിക്കുന്നതിൽ അതിവിദഗ്ധരായവർ. അവർ അഭയം പ്രാപിക്കേണ്ടതാണ്. കാരണം അവർ ഗോപികമാരുടെ മാനസികാവസ്ഥയിൽ ലയിച്ച് രാധാകൃഷ്ണന്മാരുടെ അതീന്ദ്രിയ സ്നേഹ സേവനത്തിൽ വ്യാപൃതരായിരിക്കുകയാണ്. ഇതാണ് 6 ഗോസ്വാമിമാർക്കുള്ള ശ്രീ ശ്രീ ഷഡ് ഗോസ്വാമി അഷ്ടക. നമ്മൾ വൈഷ്ണവ വൈഷ്ണവ ഗീതങ്ങൾ എന്ന പുസ്തകത്തില് ഷഡ് ഗോസ്വാമി അഷ്ടകമുണ്ട്. അതിൽ നോക്കിയാൽ ശരിക്കും നമ്മള് ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ ശാസ്ത്രങ്ങൾ ഇത്രയും സൂക്ഷ്മമായിട്ട് പഠിച്ച് ഇതെല്ലാം നമുക്ക് ചെയ്തു തന്നത് ഈ ഗോസ്വാമിമാർ. ഈ ഷഡ് ഗോസ്വാമിമാർക്കുള്ള ഈ സമർപ്പണം ഷഡ് ഗോസ്വാമി ഈ അഷ്ടകം നമ്മൾ ശരിക്കും പഠിച്ചാൽ കൂടുതൽ ശാസ്ത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ നിർവചനം രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരികയാണ്. അത് ഭക്തിരസാമൃത സിന്ധുവില് 1.1.11. അപ്പൊ ശരിക്കും ഭക്തിരസാമൃത സിന്ധുവില് 2400ഓളം ശ്ലോകങ്ങളാണ് ഉള്ളത്. ഈ ശ്ലോകങ്ങളൊന്നും നമ്മുടെ പുസ്തകത്തിൽ നോക്കിയ ശ്ലോകങ്ങളൊന്നും കാണില്ല. കാരണം ശരിക്കും ഇത് പ്രഭുപാദർ ഇതിന്റെ ഒരു സമ്മറി മാത്രമേ നമുക്കിപ്പോ തന്നിട്ടുള്ളൂ. ഈ സാധാരണ ഇപ്പൊ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതമൊക്കെ നോക്കിയാൽ നമുക്ക് ഓരോ ശ്ലോകവും ആ ശ്ലോകത്തിന്റെ ഓരോ വാക്കും അർത്ഥവും അതിന്റെ വിവർത്തനം, ഭാവാർത്ഥം എല്ലാം ഉണ്ട്. എന്നാൽ ഭക്തിരസാമൃത സിന്ധു നമ്മുടെ കയ്യിലിരിക്കുന്ന പുസ്തകം നോക്കിയാൽ കാണാം, അതില് എല്ലാത്തിന്റെയും സമ്മറി പോലെ നമുക്ക് തന്നിട്ടുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഉറപ്പില്ല താൻ എത്ര നാൾ ഇവിടെ ജീവിച്ചിരിക്കും എന്നുള്ള ഉറപ്പില്ലാത്തത് കൊണ്ടാണ് അതിന്റെ സത്തയെങ്കിലും എല്ലാവർക്കും കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആദ്യം ഈ സമ്മറി എഴുതിയത്. അതിനുശേഷം അദ്ദേഹം ഇപ്പം ഇനിയും കൂടുതൽ നാളെ അദ്ദേഹം ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഭഗവത്ഗീത പോലെ ഭക്തിരസാമൃത സിന്ധുവിന്റെ സമ്മറി അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ട് വർത്തനം, ഭാവാർത്ഥം എല്ലാം ഉള്ള ഒരു പുസ്തകം കിട്ടിയാണ്. ശരിക്കും ഇത് 2400ഓളം ശ്ലോകങ്ങളാണ് ഭക്തിരസാമൃത സിന്ധുവിലുള്ളത്. അപ്പൊ ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിലെ ശ്ലോകങ്ങൾ
രൂപ ഗോസ്വാമി ആയിട്ട് എഴുതിയ ശ്ലോകങ്ങളിൽ നിന്ന് മാത്രമല്ല, ഇതൊരു ലോ ബുക്കാണ്. പലയിടത്തു നിന്നും റെഫറൻസ് എടുത്തതാണ്. ഇപ്പൊ തന്നെ അറിയാം, ഭക്തിരസാമൃത സിന്ധുവിലെ ഈ ശ്ലോകം ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ നിന്ന് എടുത്ത ശ്ലോകമാണ്. അതേപോലെ ഭഗവത്ഗീത, മറ്റു പുരാണങ്ങൾ, ശ്രീമദ് ഭാഗവതം, പലയിടത്തു നിന്നുമുള്ള ഒരു എന്താ നമ്മൾ പറയാ, അതിനെ ഒരു റിസർച്ച് ചെയ്യുമല്ലോ. നമ്മളിപ്പോ റിസർച്ച് PhD റിസർച്ച് വർക്ക് ഒക്കെ ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അത് റിസർച്ച് ചെയ്യുമ്പോൾ നമ്മൾ പല പല പേപ്പർ എടുത്തിട്ട് അതിൽ നിന്ന് നമ്മളുടെ ഇതുമായിട്ട് ചേരുന്ന ഏതാണ് അത് നോക്കിയെടുക്കുകയാണ്. അതേപോലെ എല്ലാ ശാസ്ത്രങ്ങളിലും നോക്കിയിട്ട് ശരിക്കും ആ ഉത്തമ ഭക്തി സേവനം ചെയ്യാനായിട്ട് നമുക്ക് ഉതകുന്ന എന്തൊക്കെയാണ് എന്ന് പല പല ശാസ്ത്രങ്ങളിൽ നിന്ന് അദ്ദേഹം എടുത്ത ശ്ലോകങ്ങളാണ് ഭക്തിരസാമൃത സിന്ധുവിലുള്ളത്. അപ്പൊ എത്ര ശ്ലോകങ്ങളാണുള്ളത്? 2400ഓളം ശ്ലോകങ്ങളാണ് ഉള്ളത്. അപ്പൊ രൂപഗോസ്വാമി ഈ ഭക്തിരസാമൃത സിന്ധുവിൽ തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിലെ ഈ ഒരു ശ്ലോകം നോക്കാം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് ശുദ്ധ ഭക്തി, ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ നിർവചനം എന്താണ് എന്ന് വ്യക്തമായിട്ട് ഈ ശ്ലോകത്തിലൂടെ പറയാണ്, ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ. അപ്പൊ നമുക്ക് തോന്നും, ഏതാണ് ശരിക്കും ഇതാണോ ഭക്തി, നമ്മൾ ചെയ്യുന്നതാണോ ഭക്തി, ഭക്തി എന്താണ് എന്നുള്ള, ഉത്തമ ഭക്തി എന്താണെന്നുള്ളത് ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തന്ന ഒരു ശ്ലോകമാണിത്. ചൈതന്യ ചരിതാമൃത മധ്യലീലയിലുള്ള ശ്ലോകം അതാണ്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാന കർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇപ്പൊ ഭക്തിശാസ്ത്രി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ശ്ലോകം നമുക്ക് കാണാതെ പഠിക്കേണ്ട ഒരു ശ്ലോകം തന്നെയാണ്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം അനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഭൗതികമായ ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനങ്ങളിലൂടെയോ തത്വചിന്താപരമായ ഊഹാപോഹങ്ങളിലൂടെയോ ഉള്ള നേട്ടമോ ആഗ്രഹിക്കാതെ പരമഭഗവാനായ കൃഷ്ണനോട് ഒരാൾ അതീന്ദ്രിയമായ സ്നേഹപൂർവമായ സേവനം അനുഷ്ഠിക്കണം. അതിനെയാണ് ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത്. അപ്പോ അന്യ അഭിലാഷിത ശൂന്യം, നമ്മുടെ മലയാള വാക്കുമായിട്ട് നല്ല സാമ്യമുണ്ട്. അന്യ എന്ന് പറഞ്ഞാൽ മറ്റ്, അഭിലാഷിത അഭിലാഷം ആഗ്രഹങ്ങൾ, ശൂന്യം ഇല്ലാത്തത്. അപ്പോ മറ്റ് ആഗ്രഹങ്ങൾ ഇല്ലാത്തത്, അന്യ അഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദി അനാവൃതം. ജ്ഞാനം കർമ്മം, ജ്ഞാനം എന്ന് പറഞ്ഞാൽ തത്വചിന്താപരമായിട്ടുള്ള ഊഹാപോഹങ്ങൾ ഉണ്ടാകും. കൂടാതെ നമ്മൾ ജ്ഞാനം, ഇപ്പൊ ഇംപേഴ്സണലിസ്റ്റ് നിരീശ്വരവാദികൾക്കെല്ലാം അവര് ജ്ഞാന യോഗ, അതായത് നമ്മൾ ശരീരമല്ല ആത്മാവെന്നുള്ള അറിവൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ് ഭഗവാൻ, എന്താണ് ഭക്തി എന്ന് അവർക്ക് ഇതുവരെ കൺക്ലൂഷൻ ഇല്ല. അപ്പൊ ജ്ഞാനത്തിനോ കർമ്മ ആദി എന്ന് പറഞ്ഞാൽ ഫലേച്ഛയായിട്ടുള്ള കർമ്മങ്ങളിലോ ആസക്തി ഇല്ലാതെ, അനാവൃതമായിട്ടുള്ള അതിലൊന്നും ആഗ്രഹമില്ലാതെ അനുകൂല്യേന കൃഷ്ണാനു ഭഗവാന് അനുകൂലമായിട്ടുള്ള, അനുകൂലം എന്ന് പറഞ്ഞാൽ ഭഗവാന് സ്നേഹപൂർവമായിട്ടുള്ള സേവനം, കൃഷ്ണാനു ശീലനം, കൃഷ്ണനെ സേവിക്കുക. അതെങ്ങനെ ശീലനം? ശീലനം എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കൃഷ്ണനെ സേവിക്കേണ്ടതെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുക? ഭക്തിയുത സേവനം ചെയ്യേണ്ടത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഭക്തിയുത സേവനം നമ്മൾ എങ്ങനെ ചെയ്യും? നമ്മൾ എവിടുന്നാണ് ഇതെല്ലാം പഠിക്കുന്നത്? നമ്മള് ഹരേ കൃഷ്ണ, ഗുരുവിൽ നിന്നല്ലേ? ഗുരുവിൽ നിന്ന്. ഹരിപോലെ. അതാണ് ഭക്തി ശീലനം. ശീലനം എന്ന് പറഞ്ഞാൽ നമ്മളത് ശീലിക്കുക, നമ്മളായിട്ട് സ്വന്തമായിട്ട് ശീലിക്കുകയല്ല. നമ്മൾ ആധ്യാത്മിക ഗുരു പരമ്പരയിലുള്ള ആധ്യാത്മിക ഗുരുവിൽ നിന്ന് നമ്മൾ ശീലിക്കണം. എങ്ങനെയാണ് ഭഗവാന് അനുകൂലമായിട്ടുള്ള, ഭഗവാനോട് പ്രേമത്തോടെ സ്നേഹപൂർവമായിട്ടുള്ള ഭക്തിയുത സേവനം, ശീലനം. ഭക്തി അതാണ് ഉത്തമമായ ഭക്തി, ശുദ്ധമായ ഭക്തി എന്ന് പറയുന്നത് ഇതിനെയാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് മറ്റാഗ്രഹങ്ങളില്ല. ചിലര് ക്ഷേത്രത്തിൽ പോവും, ഭഗവാനെ പ്രാർത്ഥിക്കും, ഭഗവാനോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ അവരുടെ ഉള്ളിൽ ഒരുപാട് ഭൗതികമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ വിചാരിക്കുമോ ഞങ്ങൾ മനുഷ്യരല്ലേ, മനുഷ്യരായ ആഗ്രഹമൊക്കെ കാണും.
പക്ഷെ എന്നും ക്ഷേത്രത്തിൽ പോവും, പൂജകളൊക്കെ കഴിപ്പിക്കും, ക്ഷേത്രത്തിലെ എല്ലാ അപ്പൊ പുറമേ കാണുമ്പോൾ ഓ എന്ത് വലിയ ഭക്തനാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷെ അതല്ല ഉത്തമ ഭക്തി. അതാണ് ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ, അന്യ അഭിലാഷിതാശൂന്യം, മറ്റാഗ്രഹങ്ങളൊന്നുമില്ലാതെ ജ്ഞാന കർമാദി അനാവൃതം. ജ്ഞാനം എന്ന് പറയുമ്പോ ജ്ഞാനയോഗ വെച്ചിപ്പോ ഈ പറയുന്ന പോലെ എന്താ അവ്യക്തിഗതവാദികൾ അവരൊക്കെ ജ്ഞാനയോഗത്തിൽ വരും. അപ്പൊ ആ ജ്ഞാനവും ഇല്ല, കർമ്മം എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതിലൊന്നും അനാവൃതം, അതൊന്നും മൂടാതെ, അനാവൃതം എന്ന് പറഞ്ഞാൽ അതൊന്നും മൂടപ്പെടാതെ മൂടി വെക്കുക എന്നാണ്. അപ്പോ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും സ്വന്തമായിട്ടുള്ള അജ്ഞാനം, സ്പെക്യുലേറ്റീവ് നോളജ് എന്നാണ് പറയുന്നത് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ സ്വന്തമായിട്ട് പല ഇപ്പം എന്താ ചിന്താപരമായ ഊഹാപോഹങ്ങളുടെ ഒന്നുമില്ലാതെ, അതൊന്നും ആഗ്രഹിക്കാതെ ഭഗവാൻ അനുകൂലമായിട്ടുള്ള സേവനം, കൃഷ്ണാനുസേവനം. അപ്പൊ കൃഷ്ണാനുസേവനം ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആരെയാണ് സേവിക്കേണ്ടത്? കൃഷ്ണ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, കൃഷ്ണാനുസേവനം. അപ്പൊ നമുക്ക് തോന്നും എന്തുകൊണ്ടാണ് കൃഷ്ണാനുസേവനം, എന്തുകൊണ്ട് രാധാറാണി സേവനം എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ സേവനം, നരസിംഹ സേവനം, അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു, അല്ലെങ്കിൽ ഗുരു സേവനം, വൈഷ്ണവ സേവനം എന്നൊന്നും പറയാതെ കൃഷ്ണാനുസേവനം. കാരണം കൃഷ്ണ എന്ന് പറഞ്ഞാൽ ആ നാമത്തിലും ആ രൂപത്തിലും ആ ലീലയിലും എല്ലാം ഭഗവാനുണ്ട്. ഭഗവാന്റെ നാമരൂപ ഗുണ ലീല എല്ലാം വ്യത്യാസമല്ല, ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ധാമവും ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭഗവാനിൽ നിന്നാണ്, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ. അപ്പൊ കൃഷ്ണ എന്ന് പറഞ്ഞാൽ തന്നെ കൃഷ്ണന്റെ എല്ലാ അവതാരങ്ങളും പെടും, ഭഗവാന്റെ എല്ലാ ധാമം വരും, ഭഗവാന്റെ ഭക്തന്മാരും ഉൾപ്പെടും, ആധ്യാത്മിക ഗുരു എല്ലാം ആ കൃഷ്ണ എന്ന് പറയുമ്പോൾ അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. അതാണ് കൃഷ്ണാനുശീലനം. ശീലനം എന്ന് പറയുമ്പോൾ നമ്മൾ ആധ്യാത്മിക ഗുരുവിൽ കൂടെ നമ്മൾ ശീലിക്കണം. അതാണ് ഉത്തമമായ ഭക്തി. അപ്പൊ നമ്മൾ അനുകൂല്യേന എന്ന് എടുത്തു പറയാൻ കാരണം, ഇപ്പോ നമ്മൾ പറയും ശരിക്കും ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, മറ്റു ചിന്തകളൊന്നും വരരുത്. അപ്പോൾ ഒരു ഉദാഹരണം പറയാം. കംസൻ എങ്ങനെയാണ്? കംസൻ എന്ന വ്യക്തി എന്താണ് ചിന്തിക്കുന്നത്? കംസൻ എപ്പോഴും ഉറക്കത്തിലും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സദാസമയം ഭഗവാനെ ചിന്തിക്കുകയല്ലേ? അപ്പൊ കംസൻ ഒരു ഭക്തനല്ലേ? ഭക്തനാണ്. വിദ്വേഷത്തോടുകൂടി. വിദ്വേഷമാണ് അവിടെ. അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത് ദേഷ്യത്തിലാണ്. അതെ, ഭഗവാനോട് അനുകൂലേന കൃഷ്ണാനും അല്ല, അനുകൂല്യമല്ല. അതുകൊണ്ടാണ് ഈ വാക്ക്, ഓരോ വാക്കും അത് എല്ലാ ലൂപ്പുകളും അടച്ചിരിക്കുകയാണ്. അത് അനുകൂലമായിട്ടുള്ള, ഭഗവാൻ അനുകൂലമായിട്ട് ചെയ്യുന്ന ഭക്തിയാണ് ശുദ്ധ ഭക്തി. അപ്പോ ഇപ്പൊ പറയുന്ന രാവണൻ, കുംഭകർണൻ, കൂടാതെ ജയവിജയന്മാരാണ്, ഭക്തന്മാരാണ് രാവണനുമായിട്ടും എല്ലാം ജനിച്ചത്. അവരുടെ അനുകൂലമാണോ? ഭഗവാൻ വീരരസം ആസ്വദിക്കാൻ വേണ്ടിയാണ് ശരിക്കും അവർക്ക് ഇങ്ങനെ ഒരു ശാപം, 4 കുമാരന്മാരിൽ നിന്ന് ശാപം ലഭിച്ചതും അവര് രാവണനായിട്ടും അതുപോലെ ഹിരണ്യകശിപു ഒക്കെ ആയിട്ട് ജനിച്ചത്. അപ്പൊ അത് ശുദ്ധഭക്തിയാണോ? വീരരസത്തിലുള്ളതല്ലേ? അതും ശുദ്ധഭക്തിയല്ല. കാരണം രാവണന്റെ ആഗ്രഹം എന്തായിരുന്നു? ആ ശരീരം എടുത്തപ്പോൾ, രാവണൻ എന്ന ശരീരം എടുത്ത് വന്നപ്പോ, ജയവിജയന്മാരിപ്പോ അവതരിച്ചു വന്നപ്പോ അവിടെ അവരുടെ ഇപ്പൊ സീതയെ എനിക്ക് ആസ്വദിക്കണം, അവിടെ ഭഗവാൻ അനുകൂലമായിട്ടുള്ള രീതിയിൽ വീരരസം ആസ്വദിക്കുകയല്ലായിരുന്നു, അവർക്ക് സ്വന്തം ആസ്വദിക്കണം എന്നുള്ള ചിന്തയായിരുന്നു. അതുകൊണ്ട് അതും എന്തല്ല? അനുകൂല്യന കൃഷ്ണാനും അല്ല, അതും ശുദ്ധഭക്തി അല്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു സംശയം ചോദിക്കാം. ഇപ്പോ നമ്മുടെ ദ്രൗപദി അല്ലെങ്കിൽ ഗജേന്ദ്രൻ, ഇപ്പൊ ദ്രൗപദി ഭഗവാനെ വിളിച്ചത്
എന്തായിരുന്നു ആ സമയത്ത്? അപ്പൊ ആ സമയത്ത് ദ്രൗപദി രക്ഷ നേടാൻ വേണ്ടിയാണ് വിളിച്ചത്. നമ്മൾക്കറിയാം 4 വിധത്തിലുള്ള ചതുർവിധാം ഭജന്തേ മാം ജനാ സുഹൃത്തിനാർജുന, അർത്ഥ ജിജ്ഞാസി, അർത്ഥാർത്ഥി ജ്ഞാനി, അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതില് ദ്രൗപദി ഏതിലാണ് പെടുക? അർത്ഥാർത്ഥി ജിജ്ഞാസു ജ്ഞാനി എന്ന് പറയുന്നുണ്ട്. ദ്രൗപദി ഏതില് പെടും? ഗജേന്ദ്രൻ, ദ്രൗപദി. അർത്ഥം എന്ന് പറഞ്ഞാൽ പണിച്ച്, അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിഷമം വരുമ്പോ. അർത്ഥാർത്ഥി. ഇവിടെ ഒരു ദുഃഖം വന്നപ്പോഴാണ് വിളിച്ചത്. അതെ, ദുഃഖം വന്നപ്പോഴാണ് വിളിച്ചത്. അപ്പൊ നമുക്ക് തോന്നും ഇത് അനുകൂല്യേന അന്യാഭിലാഷിതയാണോ, മറ്റാഗ്രഹങ്ങളൊന്നും ഇല്ലാതെയാണോ? ദ്രൗപദിയും ഗജേന്ദ്രനും ഒരു ദുഃഖം വന്നപ്പോഴല്ലേ വിളിച്ചത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇവിടെ ദ്രൗപദി ഗോവിന്ദ, ഗോപാല, മാധവ, മുകുന്ദ എന്നെല്ലാം വിളിച്ചു. അതുപോലെ ഗജേന്ദ്രൻ അവസാനം മരിക്കാറായപ്പോ മറ്റൊരു രക്ഷയില്ല, ഭഗവാനെ വിളിച്ചു. അപ്പൊ ഇത് ശുദ്ധഭക്തിയാണ്. അത് ശുദ്ധഭക്തിയാണ്. അതിൽ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. കാരണം നമുക്ക് എന്തെങ്കിലും ഈ ഒരു ഭൗതിക ലോകത്ത് പ്രശ്നങ്ങൾ വരും. പ്രശ്നങ്ങൾ വരുമ്പോ നമ്മൾ ആരെയാ വിളിക്കേണ്ടത്? നമ്മൾ ഭഗവാനെ അല്ലാതെ, അതാണ് മറ്റാരെയും ആശ്രയിക്കാതെ നമ്മൾ ആശ്രയിക്കുന്നത് ഭഗവാനെ മാത്രമാണ്. അവരുടെ ഭക്തി ശരിക്കും ശുദ്ധഭക്തി തന്നെയാണ്. ശുദ്ധഭക്തിക്ക് വേണ്ടിയാണ് ദ്രൗപദിയും ഗജേന്ദ്രനും എല്ലാം. അതിനുശേഷവും അവര് ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാണ്. അപ്പൊ തനിക്ക് ശരീരം ഉണ്ടെങ്കിലേ ഭഗവാന് സേവനം ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ദ്രൗപദി അത്രയും കഷ്ടത വന്നപ്പോ ആരെയും വിളിച്ചിട്ട് നടന്നില്ല. അപ്പോഴാണ് ദ്രൗപദി ചിന്തിച്ചത്, എന്റെ കൃഷ്ണ നീ മാത്രമേ ഉള്ളൂ, ഗോപാല, ഗോവിന്ദ. അങ്ങനെ 2 കൈകളും ഉയർത്തി ഭഗവാനെ വിളിച്ചു. അതാണ് ഒരു ഭക്തൻ. ഭക്തൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ആശ്രയിക്കേണ്ട എന്താണ്? അത് ഭഗവാനെയാണ്. അത് ശുദ്ധഭക്തി അല്ലാതായിരിക്കില്ല. അല്ലാതെ നമുക്ക് പ്രശ്നം വരുമ്പോൾ സാരമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ബാക്കിയുള്ളവരെ സഹായം ചോദിക്കുക അല്ല. ശുദ്ധഭക്തന്മാർ അത് നാച്ചുറൽ ആണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും. അപ്പൊ നമ്മൾ ആരെ ശരണം പ്രാപിക്കണം? കാരണം ഈ ശരീരം ഉണ്ടെങ്കിലേ എനിക്ക് ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കൂ. അപ്പൊ ആ ശരീരത്തെ രക്ഷിക്കാനും നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുക. എന്നാൽ ഇപ്പോ ധ്രുവനെ എടുക്കാം. ധ്രുവന്റേത് ശുദ്ധഭക്തി ആയിരുന്നില്ല. അത് ശുദ്ധഭക്തിയല്ല. ധ്രുവൻ കാരണം ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഭഗവാനെ അടുത്ത് ചെന്നത്. പിന്നീട് ആയെങ്കിലും അതെല്ലാം ഒരു കുപ്പിച്ചില്ല് പോലെ, ഒരു പൊട്ടിയ കണ്ണാടി പോലെയാണ് എന്ന് തോന്നിയെങ്കിലും അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ആ ഒരു സ്ഥാനം, ധ്രുവന് ആ ഒരു സ്ഥാനം കൊടുത്തു. കൂടാതെ കുബ്ജേനെ അറിയാലോ. കുബ്ജയൊക്കെ ഉള്ളത് ശരിക്കും ശുദ്ധഭക്തിയാണോ? കുബ്ജ ആരാണ്? ശുദ്ധഭക്തി ആയിരുന്നില്ല. ശുദ്ധഭക്തി ശുദ്ധഭക്തി അല്ല. അവിടെ കുബ്ജയ്ക്ക് ഭഗവാനെ ആസ്വദിക്കണമെന്ന് സ്വന്തം, അത് അന്യാഭിലാഷിത അല്ല, മറ്റേ അഭിലാഷിത ശൂന്യമല്ല. അഭിലാഷം ഉണ്ടായിരുന്നു. അഭിലാഷത്തോടു കൂടിയാണ് ഭഗവാനെ സമീപിച്ചത്. അപ്പൊ അതാണ് ആ ശുദ്ധഭക്തിയും ഉത്തമമായ ഭക്തിയും ഉത്തമ ഭക്തി അല്ലാത്തതിന്റെയും വ്യത്യാസം. അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്. എല്ലാവരും ഇത് കാണാതെ പഠിക്കുന്നത് വളരെ നല്ലതാണ്. ഇതാണ് ശുദ്ധഭക്തി. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ നിർവചനമാണ്. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാന കർമാദ്യനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനാം ഭക്തിരുത്തമ സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഭക്തി അല്ലെങ്കിൽ ഭക്തി സേവനം, ഇതും പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഇത് നമുക്ക് ഭക്തിശാസ്ത്രിയുള്ളവർക്ക് ഇതും പഠിക്കേണ്ട ശ്ലോകമാണ്. ഭക്തി അല്ലെങ്കിൽ ഭക്തി സേവനം എന്നാൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പരമപുരുഷനായ എല്ലാ ഇന്ദ്രിയങ്ങളുടെ യജമാനായ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നതാണ്. അപ്പൊ ഭക്തി സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഋഷികേശ സേവനം ഭക്തിരുച്യത. ഋഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പോ നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. അപ്പൊ ഭക്തി അല്ലെങ്കിൽ ഭക്തി സേവനം എന്നാൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ യജമാനനായ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നതാണ്. ആത്മാവ് പരമാത്മാവിനെ സേവിക്കുമ്പോൾ 2 പാർശ്വഫലങ്ങളുണ്ട്.
ഒരുവൻ എല്ലാ ഭൗതിക പദവികളിൽ നിന്നും മുക്തനാകുന്നു. കേവലം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിലൂടെ അവന്റെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സർവോപാധി വിനിർമുക്തം. അപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെടുകയാണ് ഭഗവാനെ സേവനം ചെയ്യുമ്പോൾ. അപ്പൊ ആരെയാണ് സേവനം ചെയ്യുന്നത്? ആത്മാവ് പരമാത്മാവിനെ സേവനം ചെയ്യുന്നു. അപ്പൊ ഒന്ന് നമ്മുടെ ഭൗതികതയിൽ നിന്ന് മുക്തി വരുന്നു, സർവോപാധി ഭൗതിക പദവികളിൽ നിന്ന് മുക്തനാകുന്നു. തത്പരത്വേന നിർമ്മലമാകുന്നു, ശുദ്ധീകരിക്കപ്പെടുന്നു. എന്താണ്? കേവലം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതുകൂടെ അവന്റെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ആരെയാണ് സേവിക്കേണ്ടത്? എല്ലാ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാന് സേവനം ചെയ്യുക, അത് സേവനത്തിൽ മുഴുകുക. അതാണ് ഭക്തി അല്ലെങ്കിൽ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അത ശ്രീകൃഷ്ണ നാമാദീന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവേന്മുഖേ ഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യതഃ. ഭൗതികമായ മലിനമായ ഇന്ദ്രിയങ്ങളിലൂടെ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, വിനോദങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ ഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്താൽ ഒരാൾ ആത്മീയപൂരിതനാകുമ്പോൾ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമരൂപം, ഗുണം, വിനോദം എന്നിവ വെളിപ്പെടുകയുള്ളൂ. ഇത് നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകമാണ്. അത് ശ്രീകൃഷ്ണ നാമാദി ന ഭവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ ശരിക്കും പല പല ശാസ്ത്രങ്ങളിൽ നിന്ന് എടുത്ത് ഒരു ലോ ബുക്ക് പോലെയാണ്. ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനെ എന്താണ് ഭക്തി, ഭഗവാനോടുള്ള ഭക്തി രസം എങ്ങനെ നമുക്ക് കിട്ടും. അപ്പൊ ഈ ഓരോ ഇടത്തു നിന്നും നമ്മൾ ആദ്യത്തെ ശ്ലോകം കണ്ടു, ഇത് ചൈതന്യ ചരിതാമൃതത്തിൽ നിന്ന് എടുത്തതാണ്. അതേപോലെ ഇത് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നെടുത്ത ശ്ലോകമാണ്. അപ്പൊ എന്താണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്? ഭഗവാന്റെ നാമരൂപം, ഗുണം, വിനോദങ്ങൾ ഇതെല്ലാം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. നമുക്ക് നമ്മുടെ സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. എങ്ങനെയും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ? സേവോന്മുഖേഹി ജിഹ്വാദോ. സേവ ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹത്താൽ. അത് എവിടം തൊട്ട് തുടങ്ങണം? ജിഹ്വ, നാവിൽ നിന്ന് ഭഗവാന്റെ നാമം ജപിച്ച്. സേവേന്മുഖേഹി ജിഹ്വാദോ. ഒരാൾ ആത്മീയ പൂരിതനാകുമ്പോൾ, അതീന്ദ്രിയ സേവനത്താൽ ആത്മീയ പൂരിതമാകുമ്പോൾ മാത്രമേ ഭഗവാന്റെ നാമരൂപ, ഗുണം, വിനോദങ്ങൾ എന്നിവ വെളിപ്പെടുകയുള്ളൂ. ഭഗവാന്റെ നാമരൂപം, ഗുണങ്ങൾ ഇതൊന്നും നമുക്ക് അതീന്ദ്രിയമാണ് ഇവയെല്ലാം. അപ്പൊ ഈ അതീന്ദ്രിയമായതുള്ളത് നമുക്ക് സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാകില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന് സേവനം ചെയ്യണം. അത് ജിഹ്വ കൊണ്ട്, അതാണ് നാമം ജപിച്ച് നമ്മൾ സേവനം അതുകൊണ്ട് തുടങ്ങണം. നാമം ജപിച്ച് തുടങ്ങണം. ജിഹ്വ ദൗ സ്വയമേവ സ്ഫുരതി. അപ്പൊ സേവ ചെയ്താലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാന്റെ നാമരൂപ ഗുണാദികൾ നമ്മൾ സേവനം ചെയ്യാതെ സാധാരണ ഇന്ദ്രിയങ്ങളുടെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ ഭക്തി രസാമൃത സിന്ധുവില് നമുക്ക് ഇതിൽ എന്താണ്, ആമുഖത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. അപ്പൊ ആമുഖത്തിൽ ആദ്യം രൂപഗോസ്വാമിയുടെ സ്ഥാനം എന്താണ്, രൂപഗോസ്വാമിയുടെ ചരിത്രം. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികളിൽ ഒന്നാണ് രൂപഗോസ്വാമി. കൃഷ്ണനുമായി വ്യക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആരാണ് രൂപഗോസ്വാമി? രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമി. അപ്പൊ രൂപമഞ്ജരി എന്ന് പറയുമ്പോൾ ലളിതാ സഖിക്ക് നമുക്കറിയാം, രാധാറാണിക്ക് അഷ്ടസഖികളുണ്ട്. അഷ്ടസഖികളില് പ്രമുഖയായിട്ടുള്ളതാണ് ലളിതാ സഖി. ആ അഷ്ടസഖികളെ സേവിക്കാനായിട്ട് കുറെ മഞ്ജരിമാരുണ്ട്. അപ്പോൾ ലളിതാ സഖിയെ സേവിക്കുന്ന മഞ്ജരികളില് പ്രമുഖയാണ് രൂപമഞ്ജരി. ഭക്തി രസാമൃത സിന്ധു പറയുന്നു, നമ്മളെല്ലാരും രൂപാനുഗാസ് എന്നാണ് നമ്മളെ പറയുന്നത്. എന്താണ് രൂപാനുഗ എന്ന് പറഞ്ഞാൽ എന്താണ്? രൂപ അനുഗ. നമ്മൾ ഉപദേശാമൃതത്തിലും പറഞ്ഞിരുന്നു, നമ്മളെല്ലാരും രൂപാനുഗാസ് ആണ്. അതായത് എന്താണ്? ഹരേ കൃഷ്ണ. രൂപ അനുഗ, അനുഗമിക്കുന്നു. നമ്മൾ മലയാളം വാക്കുമായിട്ട് സാമ്യമുണ്ട്. അതായത് രൂപ ഗോസ്വാമി പറഞ്ഞോളൂ. രൂപത്തെ അനുഗമിക്കാം. രൂപ ഗോസ്വാമിയുടെ ഫോളോവേഴ്സ് ആണ്, അനുഗമിക്കുന്നവരാണ് നമ്മൾ. രൂപ ഗോസ്വാമിയുടെ ഫോളോവേഴ്സ് ആണ് നമ്മൾ ഈ ബ്രഹ്മ മധ്വ ഗൗഡിയ സമ്പ്രദായത്തിലുള്ള എല്ലാവരും. രൂപ ഗോസ്വാമിയുടെ കാൽപാദങ്ങൾ പിന്തുടരുന്നവരാണ് നമ്മൾ. ചൈതന്യ മഹാപ്രഭു മുതൽ
വരെയുള്ള പാരമ്പര്യം ശ്രീല പ്രഭുപാദർ വരെ എത്തി അല്ലെ. നമുക്കറിയാം ആചാര്യന്മാരുടെ ആ പാരമ്പര്യം നോക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിരുന്നു ഈ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എല്ലാം. അപ്പൊ ആ ഒരു പാരമ്പര്യത്തിൽ നമ്മളിപ്പോ പ്രഭുപാദർ വരെ എത്തി. അപ്പൊ നമ്മളെല്ലാരും രൂപ ഗോസ്വാമിയുടെ കാൽപാദങ്ങൾ പിന്തുടരുകയാണ്. അപ്പൊ രൂപ ഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു ആണ് നിർദ്ദേശം കൊടുത്തത്. അത് നമുക്ക് ഇനി വരുന്ന സ്ലൈഡിൽ കാണാം. അപ്പൊ എന്താണ് ഭക്തി രസാമൃത സിന്ധു? ഇതിന്റെ ഉദ്ദേശം എന്താണ്? 6 ഉദ്ദേശങ്ങളാണ് ഉള്ളത്. 1, നമ്മൾ ഓരോരുത്തരെയും ഒരു ഗോസ്വാമി ആക്കുക. ഗോസ്വാമിയുടെ അർത്ഥം എന്താണ്? ഗോസ്വാമി അർത്ഥം എന്താണ്? ഗോസ്വാമി ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ഗോസ്വാമി. ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. അപ്പോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ ഗോസ്വാമി. ഗോദാസൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അടിമയായിട്ടുള്ളത്. അപ്പൊ നമ്മളെ എല്ലാരെയും ഒരു ഗോസ്വാമി ആക്കണം. ഇത് വായിക്കുന്ന ഓരോരുത്തരെയും നമ്മൾ ഓരോരുത്തരെയും ഗോസ്വാമി ആക്കുക. പിന്നെ ഭക്തിരസവും ഭൗതിക രസവും തമ്മിൽ വിശദീകരിക്കുന്നു. എന്താണ് ഭക്തിരസം, ഭൗതിക രസം എന്താണ് എന്നുള്ള വേർതിരിച്ച് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കും. നമുക്ക് ഇതിൽ പറയുന്നുണ്ട്. ഭക്തിപരമായ സേവനത്തിലൂടെ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള പ്രായോഗിക സൂചനകൾ തരുന്നു. വ്യത്യസ്ത രസങ്ങളിൽ യഥാർത്ഥ സ്നേഹം ഉത്തേജിപ്പിക്കുന്നു. എല്ലാ ജീവികളെയും തികച്ചും സ്നേഹിക്കുന്ന ഒരു ശാസ്ത്രം. പരിശീലിക്കുന്ന ഭക്തരുടെ ഭക്തി ജീവിതം പരിപോഷിക്കുന്നു. നമ്മളുടെ എല്ലാം ഭക്തിയെ പരിപോഷിപ്പിക്കാൻ എന്താണ് ഭക്തിരസം, എന്താണ് ഭൗതിക രസം, ഇതുവരെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, പിന്നെ ഭക്തിപരമായ സേവനത്തിൽ നമുക്ക് എങ്ങനെ ഭക്തി ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കാം. പല രസങ്ങൾ നമുക്കറിയാം. 5 രസങ്ങൾ അറിയാം. ഏതൊക്കെയാണ് 5 രസങ്ങൾ? ഓർക്കുന്നുണ്ടോ? 5 രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, മാധുര്യം, വീരം, ബീവത്സം, അത്ഭുതം, രൗദ്രം. അയ്യോ അങ്ങനെ ഓക്കെ. അപ്പൊ നമ്മുടെ 5 രസങ്ങൾ എന്ന് പറയുന്നത് ശാന്തരസം, ഹാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. അപ്പൊ ഇതാണ് 5 രസം. അപ്പൊ ഈ 5 രസങ്ങൾ എങ്ങനെ ഭഗവാനുമായിട്ട്, അത് നമ്മൾ രാഗാനുഗ ഭക്തിയിൽ വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും നമ്മളും ഭഗവാനും ഏത് രസത്തിലായിരുന്നു. രസം എന്ന് പറഞ്ഞാൽ ഒരർത്ഥം എന്ന് പറഞ്ഞാൽ രുചിയുണ്ട്, മറ്റൊരർത്ഥം നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം, ആ റിലേഷൻ എന്താണ്, അതാണ് രസം. അപ്പം വാത്സല്യ രസത്തിലാണോ നമ്മൾ ഭഗവാനെ സേവിക്കുന്നത്, മാധുര്യ രസത്തിലാണോ, ശാന്തരസത്തിലാണോ, ദാസ്യരസത്തിലാണോ? ഇതിന്റെ ഉദാഹരണവും നമുക്കറിയാം. ശാന്തരസം എന്ന് പറയുമ്പോ ഇപ്പൊ പശുക്കള്, അവിടെയുള്ള മരങ്ങൾ, അങ്ങനെ പക്ഷികൾ, ഇവരെല്ലാം ശാന്തരസത്തിൽ ഭഗവാനെ സേവനം ചെയ്യുന്നു. പിന്നെ ദാസ്യരസം എന്ന് പറയുമ്പോ ഇപ്പൊ ഹനുമാൻ ദാസ്യരസത്തിലുള്ള ഉത്തമ ഉദാഹരണമാണ്. പിന്നെ പിന്നെന്താണ് വാത്സല്യരസം എന്ന് പറയുമ്പോ സഖ്യരസം എന്ന് പറയുമ്പോ ഭഗവാനുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം. ഇപ്പം വൃന്ദാവനത്തിലുള്ള മധുമംഗൾ, പിന്നെ മറ്റുള്ള ഗോപന്മാര്, അവരെല്ലാം സഖ്യരസം, ഭഗവാനുമായിട്ടുള്ള സുഹൃത്ത് ബന്ധമാണ്. പിന്നെ വാത്സല്യരസം ഇപ്പൊ യശോദാമ്മ, നന്ദമഹാരാജ്, പിന്നെ മുതിർന്ന ഗോപിമാര്, അവരെല്ലാം വാത്സല്യരസത്തിൽ ഭഗവാനെ സേവിക്കുന്നു. മാധുര്യരസം ഗോപികമാര്, അതിൽ ഏറ്റവും ഉയർന്നതാണ് നമ്മൾ കണ്ടു, ദേശാമൃതത്തിൽ കണ്ടു, രാധാറാണിയാണ്. അപ്പോ ഇതിലേത് രസം, ഓരോ വ്യത്യസ്ത രസങ്ങളിൽ ഭഗവാനുമായിട്ടുള്ള സ്നേഹം എങ്ങനെ ഉത്തേജിപ്പിക്കാം, അതായത് നമ്മൾ രാഗാനുഗ ഭക്തിയിൽ നിന്ന് ആ പ്രേമഭക്തിയിലേക്കൊക്കെ എങ്ങനെ എത്താം എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് പറഞ്ഞു തരുന്നു. എല്ലാ ജീവികളെയും എങ്ങനെ സ്നേഹിക്കുന്നു, എല്ലാരിലും ജീവരെ സ്വരൂപമായി നിത്യര കൃഷ്ണദാസ, എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ അവരിലും ആ ഒരു ബന്ധം സ്ഥാപിപ്പിക്കുന്നത് എങ്ങനെയെന്ന് പറയുന്നു. പരിശീലിക്കുന്ന ഭക്തരുടെ ഭക്തി ജീവിതം പോഷിപ്പിക്കുന്നു. ഇനി ശ്രീല രൂപ ഗോസ്വാമിയെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ഒരു ബ്രാഹ്മൺ സരസ്വതി കുടുംബത്തിലാണ് ജനിച്ചത്. 1489 രൂപ ഗോസ്വാമി ജനിച്ചത്. പിന്നീട് അദ്ദേഹത്തെ നവാബ് ഹുസൈൻ ഷാ അദ്ദേഹത്തിന്റെ ബുദ്ധി സാമർഥ്യം കണ്ട് തന്റെ രാജ്യത്ത് തന്റെ ഭരണഘടനയില് ഒരു ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിക്കുകയാണ്. അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയാണ് രൂപ ഗോസ്വാമിയെയും സനാതന ഗോസ്വാമിയെയും ഈ സ്ഥാനത്തോട്ട് കൊണ്ടുവന്നത്. പിന്നീട് അദ്ദേഹം
2 വട്ടം ചൈതന്യ മഹാപ്രഭുവായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആദ്യത്തേത് രാമഗളിയിൽ വെച്ചിട്ടാണ്, രണ്ടാമത് പ്രയാഗിൽ വെച്ചാണ്. അലഹബാദിലുള്ള പ്രയാഗില് അവിടെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ അടുത്ത് 10 ദിവസം ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് നിർദ്ദേശങ്ങൾ കൊടുക്കും. ആ നിർദ്ദേശങ്ങളെ എല്ലാം വിശദീകരിച്ചാണ് അദ്ദേഹം നമുക്ക് ഭക്തിരസാമൃത സിന്ധു തരുന്നുണ്ട്. ഇദ്ദേഹത്തെ രസാചാര്യ എന്നാണ് പറയുന്നത്. ശരിക്കും ഇപ്പോ ശ്രീ പ്രഭുപാദര് പറയും ഭഗവത്ഗീത ഭഗവാൻ കൃഷ്ണന്റെ അവതാരമാണ്, എന്നാൽ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത് രാധാറാണിയുടെ അവതാരമാണ്. അപ്പൊ ആ രസ ആചാര്യമാണ്. ഭഗവാനുമായിട്ടുള്ള ആ ബന്ധത്തെ നമുക്ക് ഉണർത്തി തരികയാണ് രൂപ ഗോസ്വാമി. അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്ന വിഗ്രഹമാണ് ഗോവിന്ദജി. അദ്ദേഹം രചിച്ച പുസ്തകങ്ങളാണ് ഉപദേശാമൃത, വിദഗ്ധ മാധവ, ലളിത മാധവ, ഭക്തിരസാമൃത സിന്ധു. ഇപ്പോ പ്രഭുപാദർ നമുക്ക് ഇതിന്റെ ആദ്യത്തെ പിക്ചറിൽ നമുക്ക് കാണാം. അതായത് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന എന്താണ്, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്താണ് ഈ പടത്തിൽ നമ്മൾ കാണുന്നത്? ആരാണ് ഈ നിൽക്കുന്നത്? ആ റൂമിലിരുന്ന് പറഞ്ഞു കൊടുത്ത ഹരേ കൃഷ്ണ. അപ്പൊ പ്രഭുപാദര് ശരിക്കും നമ്മള് അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് അദ്ദേഹം രാധാ ദാമോദർ ക്ഷേത്രത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ രൂപ ഗോസ്വാമിയുടെ സമാധി ഉണ്ട്. ആ സമാധിയിൽ അദ്ദേഹത്തിന്റെ ആ കൊച്ചു മുറിയാണ്. ആ മുറിയിൽ നിന്ന് നേരെ നോക്കുമ്പോൾ രൂപ ഗോസ്വാമിയുടെ സമാധി കാണാം. അപ്പൊ ആ സമാധിയിൽ നോക്കി എന്നും അദ്ദേഹം പ്രാർത്ഥിക്കുക. അവിടെ നോക്കിയാണ് അദ്ദേഹം ഇതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ആ ശക്തി ശരിക്കും കൊടുത്തത് രൂപ ഗോസ്വാമിയാണ്. രൂപ ഗോസ്വാമി പ്രത്യക്ഷപ്പെട്ടു, പ്രഭുപാദരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം കൊടുത്തു. നീ പോയിട്ട് വരൂ, നീ തീർച്ചയായിട്ടും ഒരു ചരിത്രം സൃഷ്ടിക്കും, നിനക്ക് അവിടെയുള്ളവരെ ഭക്തരാക്കാൻ സാധിക്കുമെന്ന ആ അനുഗ്രഹം കൊടുത്തു. ഈ അനുഗ്രഹവും എല്ലാം കൊണ്ടാണ് നമ്മുടെ പ്രഭുപാദർ അമേരിക്കയിൽ പോയി ഇത്രയും പേരെ നേച്ചറായിട്ടുള്ളവരെ എല്ലാരെയും ശുദ്ധ ഭക്തന്മാരാക്കാൻ സാധിക്കുന്നത്. അപ്പൊ രൂപ ഗോസ്വാമിയുടെ അനുഗ്രഹം നമ്മുടെ പ്രഭുപാദർക്ക് കിട്ടി. കാരണം രാധാ ദാമോദർ ക്ഷേത്രത്തിലായിരുന്നു അദ്ദേഹത്തിന് ആ ദർശനം കിട്ടിയിരുന്നത്. അപ്പോ രൂപ ഗോസ്വാമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മൾ പ്രാർത്ഥനയിൽ പറയും ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥ മഹ്യം ദദാതി സ്വപദാന്തികം. എന്താണ് ഇതിന്റെ അർത്ഥം? ശ്രീ ചൈതന്യ മനോഭീഷ്ടം. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഇതാണ് അന്തരംഗത്തിൽ, ഭഗവാന്റെ ഹൃദയത്തിൽ, ചൈതന്യ മഹാപ്രഭുവിന്റെ ഹൃദയത്തിലുള്ള അഭിലാഷം എന്താണെന്ന് ചിലർ പറയത്തില്ല. എന്റെ മനസ്സിലുള്ള എല്ലാം അവൻ അറിയാം. അതേപോലെ ശരിക്കും പറഞ്ഞാൽ രൂപ ഗോസ്വാമിയെക്കാളും മൂത്തതാണ് സനാതന ഗോസ്വാമി. പക്ഷെ നമ്മളെല്ലാം രൂപാനുഗാസ് എന്നാണ് പറയുന്നത്. മൂത്ത ഗോസ്വാമി സനാതന ഗോസ്വാമി ആണല്ലോ. അപ്പൊ നമ്മൾ എന്താ സനാതന ഗോസ്വാമിയുടെ അനുഗമിക്കുന്നെന്ന് പറയുന്നില്ല. കാരണം രൂപ ഗോസ്വാമിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള ബന്ധം അതാണ്. ചൈതന്യ മഹാപ്രഭു മനസ്സിൽ എന്ത് ചിന്തിക്കുന്നോ ആഗ്രഹിക്കുന്നോ അതെല്ലാം മനസ്സിലാക്കാൻ, അതെല്ലാം നിറവേറ്റുന്ന ദൗത്യമെല്ലാം ഏറ്റെടുക്കുന്നത് രൂപ ഗോസ്വാമിയാണ്. ഇതിനൊരു ലീലയുണ്ട്. ഒരിക്കല് ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ചൈതന്യ മഹാപ്രഭു ഒരു ആനന്ദമായിട്ട് ഇങ്ങനെ ഉന്മത്തനായിട്ട് ഭഗവാന്റെ നാമം ഇങ്ങനെ ആ രാധാറാണിയുടെ ഭാവത്തിൽ നിന്ന് നൃത്തം ചെയ്യാണ്. ആ സമയത്ത് അദ്ദേഹം ഒരു ശ്ലോകം ചൊല്ലും. അപ്പൊ ആ ശ്ലോകം എന്ന് പറഞ്ഞാൽ സാധാരണ ആൾക്കാർ കേൾക്കുമ്പോൾ ഇതെന്താണ്, ഒരു കാമുകനും കാമുകിയും തമ്മിൽ കാണുമ്പോഴുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ സാധാരണ ഭൗതികമായിട്ട് നോക്കുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ ഈ ശ്ലോകം കേട്ടിട്ട് അവിടെ സ്വരൂപ് ദാമോദരദാസ് ഉണ്ട്, അദ്ദേഹത്തിന് മനസ്സിലായി. ഇത് കേട്ട ഉടനെ നമ്മുടെ രൂപ ഗോസ്വാമിക്കും കാര്യം എന്താണെന്ന് മനസ്സിലായി. അപ്പൊ രൂപ ഗോസ്വാമി ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം ഇത് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഒരു ഇലയില് ഇതിന്റെ ബാക്കി ശ്ലോകം, പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു ശ്ലോകം ഓർമ്മ വന്നു. ആ ബാക്കി ശ്ലോകം അദ്ദേഹം ആ ഒരു ഇലയിൽ എഴുതിയിട്ട് അങ്ങ് പോയി. പിന്നീട് എന്നിട്ട് കുളിക്കാൻ പോയപ്പോ ചൈതന്യ മഹാപ്രഭു വന്ന് നോക്കിയപ്പോ ഈ ഇല ഇങ്ങനെ കണ്ടു. അപ്പൊ ഇലയിൽ ഇദ്ദേഹം എഴുതിയേക്കുന്ന ആ ശ്ലോകം കണ്ടപ്പോ അദ്ദേഹം രൂപ ഗോസ്വാമിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ രൂപ ഗോസ്വാമി കുളിച്ചിട്ട് ഇങ്ങനെ വരുമ്പോ കെട്ടിപ്പിടിക്കുകയാണ്. കാരണം താൻ എന്താണ് ഉദ്ദേശിച്ചത്, ആ മനസ്സിൽ ഹൃദയത്തിലുള്ള ആ കാര്യങ്ങൾ
അത് മനസ്സിലാക്കാനും അത് നിറവേറ്റാനും അത് സാധിക്കുന്ന ആർക്കാണ്? രൂപഗോസ്വാമിക്കാണ്. അതാണ് ചൈതന്യ മനോഭീഷ്ടം. അപ്പം ചൈതന്യ ഭഗവാന്റെ ഹൃദയാഭിലാഷം നിറവേറ്റാനുള്ള ദൗത്യം സ്ഥാപിച്ച രൂപഗോസ്വാമിക്ക് എനിക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകുക. അപ്പൊ ആ രൂപഗോസ്വാമിയിൽ അഭയം പ്രാപിക്കുക. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എല്ലാ ശാസ്ത്രങ്ങളിലും നൈപുണ്യനായിട്ടുള്ള 6 ഗോസ്വാമിമാരും അതിൽ നമ്മൾ രൂപാനുഗാസാണ്. രൂപഗോസ്വാമിയുടെ കാൽപാദം പിന്തുടരുന്നവരാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം നൽകുക എന്ന് പ്രാർത്ഥിക്കുന്നു. ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിയുടെ അടുത്ത് ഭഗവാനെ കുറിച്ചുള്ള സത്യം, ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള സത്യം, അതുപോലെ അതീന്ദ്രിയമായ ജ്ഞാനത്തെ കുറിച്ചുള്ള സത്യം, ഈ 3 കാര്യങ്ങളാണ് കൃഷ്ണതത്വ, ഭക്തിതത്വ, രസതത്വ. അതാണ് കൃഷ്ണനെ കുറിച്ചുള്ള സത്യം കൃഷ്ണതത്വ, ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള സത്യം അത് ഭക്തിതത്വ, പിന്നെ അതീന്ദ്രിയമായ ജ്ഞാനത്തെ കുറിച്ചുള്ള രസതത്വം. ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരാനായിട്ട് ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് രൂപഗോസ്വാമി പ്രചോദിതനായി. ചൈതന്യ മഹാപ്രഭു ഇതെല്ലാം രൂപഗോസ്വാമിക്ക് പഠിപ്പിച്ചു കൊടുത്തു, ഉപദേശം കൊടുത്തു. രൂപഗോസ്വാമിയുടെ ഹൃദയത്തിൽ ചൈതന്യ മഹാപ്രഭു കയറി ആ ഒരു ശക്തി കൊടുക്കുകയാണ്. ആ ശക്തി ആവേശം എന്ന് പറയില്ലേ. ഇപ്പൊ രൂപഗോസ്വാമിക്ക് ഈ എല്ലാ ശക്തിയും എല്ലാ സത്യത്തിന്റെയും അന്തിമമായിട്ടുള്ള സത്യം എന്താണ് എന്ന് നമുക്ക് ഇതെല്ലാം തരാനായിട്ട് ആ ശക്തി ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് കൊടുത്തു. അങ്ങനെ നമ്മൾ ഭക്തന്മാർക്ക് കൂടാതെ ആ ഗുരുശിഷ്യ പരമ്പരയ്ക്ക് ആ ജ്ഞാനം അതുപോലെ കിട്ടുകയും ചെയ്തു. ഇതാണ് പ്രയാഗിൽ വെച്ച് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അപ്പൊ ആ നിർദ്ദേശങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എലാബറേറ്റ് ചെയ്താണ് നമുക്ക് രൂപഗോസ്വാമി എല്ലാ പുസ്തകങ്ങളിലും കൂടെ തരുന്നത്. ഇനി എന്താണ് ഭക്തിരസം ഭൗതിക രസവും തമ്മിലുള്ള വ്യത്യാസം? ഭക്തി എന്ന് പറയുമ്പോൾ ഭക്തിയുത സേവനമാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ പ്രീതിപ്പെടുത്താനുള്ള ഉദ്ദേശത്തിലുള്ള പ്രവർത്തനം, സമൂഹത്തിലേക്കുള്ള മാനവികതയ്ക്കുള്ള പ്രഥമ ഘട്ടം. അപ്പോ ഇപ്പൊ നമ്മൾ എല്ലാവർക്കും ആർക്കെങ്കിലും ഒക്കെ സേവനം ചെയ്യുകയാണ്, കുടുംബത്തിന് സേവനം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സേവനം ചെയ്താൽ നമുക്ക് ജീവിക്കാം. കാരണം നമ്മുടെ ആത്മാവിന്റെ സ്വരൂപത്തിൽ തന്നെ നമ്മള് സേവനം ചെയ്യുകയാണ്. പക്ഷെ നമ്മൾ ആരെയാണ് സേവനം ചെയ്യുന്നത്? അത് ഭഗവാനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ആത്മാവ് ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾക്ക് സേവനം ചെയ്തിട്ട് നമുക്ക് തൃപ്തി കിട്ടുന്നില്ല. കാരണം നമ്മളുടെ കൃഷ്ണൻ അവിടെ മിസ്സിംഗ് ആണ്. ഭഗവാന് സേവനം ചെയ്താലേ, അതായത് ഒരു മരത്തിന്റെ വേരില് വെള്ളം ഒഴിച്ചാലേ ബാക്കി എല്ലാത്തിനും പോഷിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ ഈ സേവനം ആർക്ക് ചെയ്യണം? ഭഗവാന് സേവനം ചെയ്യാം. അപ്പം ബാക്കിയുള്ള സമൂഹത്തിനും മറ്റുള്ള എല്ലാത്തിനും നമ്മൾ സേവനം ചെയ്യുന്നതിന് തുല്യമാണ്. ഭഗവാൻ തൃപ്തനായാൽ ബാക്കി എല്ലാം തൃപ്തിയായിക്കോളും. അതിന് ഉദാഹരണമായിട്ട് നമുക്കറിയാം അക്ഷയപാത്രം ആ ലീലയില് ഭഗവാൻ ഒരു ചെറിയ ഒരു തുള്ളി കീര കഴിക്കുകയാണ്. അപ്പോ അവിടെ ദുർവാസാവിനും ബാക്കിയുള്ള ശിഷ്യന്മാർക്കും ഇത്രയും ആയിരക്കണക്കിനുള്ള ശിഷ്യന്മാർക്കും വയറ് നിറഞ്ഞു. ഭഗവാന് നിറഞ്ഞാൽ അവർക്കും വയറ് നിറയും. അതേപോലെയാണ് ഭഗവാൻ സംതൃപ്തനായാൽ ബാക്കി എല്ലാം സംതൃപ്തരാകും. എല്ലാവരെയും പ്രകാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോ പറഞ്ഞ പോലെ വെള്ളം ഒഴിക്കേണ്ടത് എവിടെയാണ്? വേരിന് വെള്ളം ഒഴിക്കുക. അപ്പൊ ഭഗവാനുമായി കണക്ട് ചെയ്താൽ ബാക്കി എല്ലായിടത്തും ആ സ്നേഹം കിട്ടും. രസ എന്ന് പറഞ്ഞാൽ ആ മധുരം. അപ്പൊ ലൗകികമായ രസവും ഭക്തിരസവും. ലൗകിക രസം എന്താണ്? ചപല സുഖമാണ്. ചപല സുഖം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചൂയിങ്കം അല്ലെങ്കിൽ ഒരു ബബിൾഗം എടുത്ത് കഴിക്കുമ്പോ എന്താണ്, ആദ്യമൊക്കെ ചവയ്ക്കുമ്പോ നല്ല രുചി കാണും. പിന്നെ കുറെ കഴിയുമ്പോ ചവച്ച് ആ ഒരു ടേസ്റ്റും കാണില്ല. പിന്നെ നമ്മളെ ഈ താടി എല്ല് വേദനിക്കുകയുള്ളൂ. നമ്മള് വായ കഴിക്കും, ചവയ്ക്കുകയും ചെയ്യുന്നുണ്ട്, ഒരു രുചിയും ഇല്ല. അതങ്ങ് തീരുകയാണ്. അപ്പൊ കുറച്ചു നേരത്തേക്കേ ആ സുഖം ഉണ്ടാവുകയുള്ളൂ. അതിന് ഭോഗത്യാഗ എന്നും പറയുന്നുണ്ട്. ലൗകിക സുഖം ഭോഗത്യാഗ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണം എന്നാ വേണ്ട. ചിലപ്പോ എനിക്കിത് വേണം, പിന്നെ കുറെ കഴിയുമ്പോ മടുക്കും. ഇപ്പൊ നമ്മളൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കുന്നു. ഫോൺ വാങ്ങിക്കുമ്പോ ആദ്യം ഭയങ്കര കെയറിങ് ആണ്, അതിനെ എങ്ങും തൊടാതെ കവർ പോലും ഊരാതെ കുറെ നാളൊക്കെ വെക്കും. പിന്നെ കുറെ കഴിയുമ്പോ നമുക്ക് അത് ഉപയോഗിച്ച് നമുക്കത് മടുക്കും. അതാണ് ഈ ലൗകികം. എല്ലാത്തിനും നമുക്കതങ്ങ് മതി, എനിക്കിനി പുതിയത് വേണം എന്നുള്ള തോന്നലാണ്. എത്രയായാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. അതാണ് ലൗകിക സുഖം.
എന്നാൽ ഭക്തിയോ എപ്പോഴും ഭക്തി അത് ഫ്രഷ് ആണ്. ഭക്തി അത് അതീന്ദ്രിയമാണ്. ഭക്തിയില് ഒരിക്കലും തീരത്തില്ല. ആ ഭക്തിയുടെ സുഖം എന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങൾ നമ്മളെ കൂടെ വരും. അതാണ് ഭക്തി രസ അമൃതം എന്ന് പറയുന്നത്. അതാണ് അത് ഒരിക്കലും തീരാത്ത, നമുക്ക് മടുക്കാത്ത സുഖം. അത് ചപല സുഖം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. ഇത് ഒരിക്കലും തീരില്ല, എന്നും അത് പുതിയതുപോലാണ്. ഇത് ഭോഗത്യാഗം എന്ന് പറഞ്ഞാൽ കുറെ കഴിയുമ്പോൾ നമുക്ക് അതിന്റെ രുചിയൊക്കെ അങ്ങ് വേണ്ടാന്ന് വെക്കും, നമുക്കെല്ലാം ഒരു മടുപ്പ് തോന്നും. പക്ഷെ ഇതൊരിക്കലും തീരാത്ത, മടുക്കാത്തതാണ് നമ്മുടെ ഭക്തി എന്ന് പറയുന്നത്. അമൃത അതാണ് ഒരിക്കലും എറ്റേണൽ ആണ്, ശാശ്വതമാണ്, എപ്പോഴും പുതിയതാണ്. സിന്ധു ഭക്തി രസ അമൃത സിന്ധു. അപ്പൊ സിന്ധു എന്ന് പറഞ്ഞാൽ എന്താണ്? സമുദ്രം, ആനന്ദത്തിന്റെ സമുദ്രം. നമുക്ക് കുറച്ചു തുള്ളി ഇന്ദ്രിയ സുഖം സംഭരിക്കാൻ കഴിഞ്ഞേക്കും, എന്നാൽ എല്ലാവർക്കും എപ്പോഴും ലഭ്യമായ ഒരു ഭക്തി രസാമൃത സമുദ്രം എപ്പോഴും ലഭ്യമാണ്. ഭക്തി രസാമൃത സിന്ധു മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് ആ സമുദ്രത്തിലേക്ക് ആഴത്തിൽ മുങ്ങാം. ഭൗതികമായിട്ടുള്ളതെല്ലാം ചപലമാണ്, എന്നാൽ നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ഈ ഒരു സമുദ്രം രൂപഗോസ്വാമി തന്നിരിക്കുകയാണ്. ആ സമുദ്രത്തിൽ ആഴത്തിലേക്ക് നമുക്ക് മുങ്ങി നീന്താമെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഇതെല്ലാം നമ്മൾ അതിൽ പറഞ്ഞിരുന്നു. അപ്പൊ വൈഷ്ണവ സാധുക്കളെ ഗോസ്വാമിമാരെ ഭക്തി രസാമൃത സിന്ധുവിലെ സ്രാവുകളായിട്ട് ഉപമിക്കുന്നു. അപ്പൊ ഇവിടെ ഉപമയുണ്ട്. ഇപ്പോ ഒരു മീൻകാരൻ വലയിട്ട് പിടിക്കുമ്പോ സ്രാവിനെ വല്ലതും പിടിക്കാൻ പറ്റുമോ? സ്രാവ്, തിമിംഗലം, ഇതിനെയൊക്കെ വലയിട്ട് പിടിക്കാൻ പറ്റുമോ? വലയിട്ട് പിടിക്കുന്ന എവിടെയുള്ള മീനുകളായിരിക്കും? കടലില് കടലിൽ എവിടെ വരുന്ന മീനുകളെ ആയിരിക്കും വലയിട്ടാ പിടിക്കാൻ പറ്റുക? മുകളില് വരുന്ന മീനുകളെ പിടിക്കാൻ പറ്റും. അപ്പോ ഇവിടെ വൈഷ്ണവ സാധുക്കളെ, ഇവിടെ സ്രാവുകൾ എന്ന് പറഞ്ഞാൽ എവിടെയാണ്? സ്രാവുകളൊക്കെ കടലിന്റെ അങ്ങ് അടിയിലാണ്. അടിയില് ഉള്ളത് കൊണ്ട് ആണ് സ്രാവുകളായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അതായത് ഭക്തി രസാമൃത സിന്ധു, ഈ കടലിന്റെ അങ്ങ് അഗാധതയിൽ മുങ്ങി നിൽക്കുകയാണ് നമ്മളുടെ വൈഷ്ണവ സാധുക്കൾ, ഗോസ്വാമിമാരെല്ലാരും. അതാണ് സ്രാവുകളായിട്ട് ഉപമിക്കുന്നത്. ഒരാളുടെ മനസ്സും ശരീരവും മുഴുവൻ സമയവും ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നതാണ് ഉത്തമ ഭക്തി യുദ്ധലക്ഷണം, ഭക്തിയുത ലക്ഷണം. ഭഗവാന്റെ സേവനത്തിനും ആനന്ദത്തിനും വേണ്ടി മാത്രം മുഴുവൻ സമയവും മുഴുകുന്നതിനെ സ്വരൂപ ലക്ഷണം എന്നും പറയുന്നു. അപ്പൊ തടസ്ഥ ലക്ഷണം, സ്വരൂപ ലക്ഷണം. തടസ്ഥ ലക്ഷണം എന്ന് പറഞ്ഞാൽ പൂർണ്ണ ആന്തരിക ശുദ്ധി, അന്യാഭിലേഷേന ജന്മ കർമാദി അനാവൃതം, ജ്ഞാനത്തിലും കർമ്മത്താലും ശുദ്ധീകരിക്കപ്പെട്ടവൻ. ഭക്തിയുത സേവനം, ജ്ഞാനം മാത്രം നമ്മളെ സഹായിക്കില്ല. ഭക്തിയുത സേവനം നമ്മുടെ ആന്തരിക ഊർജത്തിൽ നിന്ന് വരും. അപ്പൊ ഇത് നമ്മൾ നേരത്തെ അന്യാഭിലാഷിത ശൂന്യം ആ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ പറയുന്നു തടസ്ഥ ലക്ഷണം ആന്തരിക, അന്യ അഭിലാഷം ഇല്ലാതെ, ഭൗതികമായിട്ടുള്ള ഒരു അഭിലാഷവും ഇല്ല, നമ്മുടെ സ്വന്തം കാര്യം നോക്കാൻ എന്നുള്ള ഉദ്ദേശം ഇല്ലാതെ ഉള്ള ലക്ഷണം, അതാണ് തടസ്ഥ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഉപമയില് വൈഷ്ണവ സാധുക്കളെ അങ്ങ് കടലിന്റെ അടിയിൽ ഉള്ള സ്രാവുകളായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന തത്വചിന്താപരമായിട്ടുള്ള അല്ലെങ്കിൽ ഇംപേഴ്സണലിസ്റ്റ് ആയിട്ടുള്ളവരെയൊക്കെ അവരെ പറയുന്നത് ഈ എന്താണ്, അവരൊക്കെ ഈ നദികളിലും ഒക്കെ ഉള്ളവരായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. കാരണം നദി എന്താണ്? നദി അവസാനം എവിടെ വന്നാ ചേരുക? ഈ റിവേഴ്സ് എല്ലാം അവസാനം എവിടെ വന്ന് ചേരും? കടലിൽ വന്ന് ചേരും. അത് കടലിൽ എവിടെയാണ്? അങ്ങ് അടിയിലോട്ട് പോകും. അതെല്ലാം നേരെ വന്ന് അതിന്റെ പുറമെ ആ കടലിന്റെ സർഫസിലോട്ടാണ് ഈ നദിയെല്ലാം വന്ന് കേറുന്നത്. അപ്പോ അതുപോലെയാണ് ഈ പറയുന്ന ഈ എന്താണ് അവ്യക്തിഗതവാദികൾ, മായാവാദികൾ, ഇവരെല്ലാം അതിന്റെ സർഫസിൽ വന്ന് നദിയിൽ നിന്ന് ഒഴുകി അവസാനം കടലിന്റെ സർഫസിലേ വരും. അപ്പോഴാണ് കുറെ മീൻകാര് വന്ന് വലയിടുമ്പോ എന്താണ്, ഈ കടലിന്റെ മുകൾ ഭാഗത്താണ് ഈ വല പോകുന്നത്. ഇപ്പൊ ഒരു പർട്ടിക്കുലർ ഡെപ്ത് വരെ വല വീഴത്തുള്ളൂ, അഗാധമായ അടിയിൽ വല വീഴില്ല. അപ്പൊ ഈ വല വന്ന് മുകളിലുള്ള മീനുകളെ പിടിച്ചോണ്ട് പോകും.
അപ്പൊ ഈ പറയുന്ന നദിയിൽ ഒഴുകുന്ന കൊച്ചു കൊച്ചു മീനുകളെ പോലെയാണ് നമ്മുടെ ഈ അവ്യക്തിഗതവാദികൾ. അവരെല്ലാം ഈ വല പിടിച്ചുകൊണ്ട് പോകും. അപ്പൊ ഈ വലയെ ഉപമിച്ചിരിക്കുന്നത് ജനന മരണങ്ങളായിട്ടാണ്. അപ്പൊ ഈ ജനന മരണങ്ങൾ ആരെയാണ് ബാധിക്കുക? കടലിന്റെ മുകൾ ഭാഗത്തുള്ളവരെയാണ് ബാധിക്കുക. കടലിന്റെ മുകൾ ഭാഗത്താണ് ചെറിയ മീനുകൾ അതെല്ലാം വരിക. അപ്പൊ ആ മീനുകളാണ് ആ നദിയിൽ കൂടെ ഒഴുകി വരുന്ന, അല്ലെ നദിയിലും അല്ലെ കുളത്തിലും അങ്ങനെയൊക്കെ ഉള്ളിടത്തുള്ളവരാണ് ഈ മുകളിലത്തെ ഭാഗത്ത് വരിക. അതെല്ലാം തത്വചിന്താപരമായിട്ടുള്ള അല്ലെങ്കിൽ ഭൗതികവാദികളും അല്ലെങ്കിൽ ഈ അവ്യക്തിഗതവാദികളും അവരെല്ലാമാണ്. അപ്പൊ അവരെല്ലാം വല വെച്ച് പിടിച്ചുകൊണ്ട് പോകും. ഈ വല എന്താണ്? ജനന മരണമാണ്. ജനന മരണം വന്ന് പിടിച്ചുകൊണ്ട് പോകും. പക്ഷേ സ്രാവുകളോ? സ്രാവുകളെ ബാധിക്കുന്നില്ല. കാരണം സ്രാവുകൾ അങ്ങ് കടലിന്റെ അഗാധതയിലാണ്, അങ്ങ് അടിത്തട്ടിലാണ്. അപ്പൊ അടിത്തട്ടിൽ വരുമ്പോ എത്ര കൊടുങ്കാറ്റുണ്ടായാലും എന്തുണ്ടായാലും കടലിന്റെ അടിത്തട്ടിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഒന്നും അറിയുന്നില്ല. അതാണ് വൈഷ്ണവ സാധുക്കൾ. അവര് ജനന മരണങ്ങൾക്ക് അതീന്ദ്രിയമാണ്. അതിൽ നിന്നെല്ലാം മുക്തരായവരാണ്. വൈഷ്ണവ സാധുക്കളെ ഭക്തിരസാമൃത സിന്ധുവിലെ സാധുവായിട്ട്, സ്രാവായിട്ട് ഉപമിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഇതില് ഇൻട്രൊഡക്ഷൻ പാർട്ടില് മംഗളാചരൺ പറയുന്നുണ്ട് ഭക്തിരസാമൃത സിന്ധുവിന്റെ 4 ഭാഗങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. എന്നിട്ട് ആദ്യത്തെ ശ്ലോകത്തിലും കൂടെ, ആദ്യത്തെ അധ്യായത്തിലും നമുക്ക് കയറാം. ഇത് കുറച്ചുകൂടെ പറയാനുണ്ട്. ഭക്തി രസാമൃത സിന്ധുവിനെ 4 ആയിട്ട് തിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ आनंद गौरी वैष्णव वृंद की जय। श्रील प्रभुपाद की जय। हरे